ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇൻഫോ മീഡിയ ബ്ലോഗിൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗജന്യ ഭക്ഷ്യക്കിറ്റ് വാങ്ങുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ തട്ടിപ്പിന് ഇരയാകുവാനുള്ള സാധ്യതയുണ്ട്. വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ആരും ലൈക്ക് ചെയ്യാതിരിക്കരുത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരും. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ വിശദമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാനത്ത് ഇപ്പോൾ സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസം വരെയുള്ള കാലയളവിലാണ് ഇതിൻ്റെ സൗജന്യ ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം നടക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ വീണ്ടും ഏപ്രിൽ മാസം വരെ സൗജന്യ ഭക്ഷ്യക്കിറ്റ് കിട്ടുവാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. എൻ്റെ കമൻറ്റ് ബോക്സിൽ വളരെയധികം ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പരാതി പറയുന്നുണ്ട്, സാർ ഞങ്ങൾക്ക് കിറ്റിലുള്ള എല്ലാ സാധനങ്ങളും ലഭ്യമാകുന്നില്ല, പല സാധനങ്ങൾ കുറവുണ്ട്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ കിട്ടുന്നില്ല, അല്ലെങ്കിൽ പഞ്ചസാര കിട്ടുന്നില്ല എന്നുള്ള പരാതികളൊക്കെ. ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സൗജന്യ ഭക്ഷ്യക്കിറ്റ് വാങ്ങുവാൻ പോകുമ്പോൾ ഇതിൽ എത്ര ഐറ്റം സാധനങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായും റേഷൻ കടകളിൽ വെച്ച് തന്നെ ഇത് തുറന്നു നോക്കണം. തുറന്നു നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നിങ്ങൾ കിറ്റ് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വരേണ്ടത്. ഒരു പക്ഷേ പല ആളുകൾക്കും അവിടെ വെച്ച് കിറ്റ് തുറന്നു നോക്കാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം കിറ്റ് തുറന്നു നോക്കുമ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ കുറവുണ്ട് എന്നെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് പരാതി കൊടുക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള എന്ത് സാധനമാണോ കുറവ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ താലൂക്ക് സപ്ലൈ ഓഫീസ് വഴി പരാതി നൽകി പരിഹരിക്കുവാൻ സാധിക്കും. താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തെളിവുകൾ സഹിതമായിരിക്കണം ഈ ഒരു പരാതി നിങ്ങൾ ഹാജരാക്കേണ്ടത്. അതുപോലെ തന്നെ എന്തെങ്കിലും സാധനം, ഇപ്പോഴത്തെ കിറ്റിലൊക്കെ നമുക്ക് വെളിച്ചെണ്ണ, അതുപോലെ തന്നെ പഞ്ചസാര അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ പ്രാധാന്യം അറിയിക്കുന്ന കാര്യങ്ങളാണ്. ഈ ഒരു സാധനങ്ങൾ ഒരു കാരണവശാലും മാറ്റം വരികയില്ല, ഇതൊക്കെ തന്നെ എല്ലാവർക്കും ലഭ്യമാകും. പക്ഷേ മറ്റ് സാധനങ്ങളിൽ, ഈ ഒരു പഞ്ചസാരയും വെളിച്ചെണ്ണയും അല്ലാത്ത മറ്റ് സാധനങ്ങൾ ഒരു പക്ഷേ മാറ്റം ഉണ്ടാകാം. പക്ഷേ സാധനങ്ങൾ കുറവ് വരികയോ അല്ലെങ്കിൽ സാധനത്തിൽ തൂക്കത്തിൽ കുറവ് വരികയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും താലൂക്ക് സപ്ലൈ ഓഫീസിൽ പരാതി നൽകാം, ഇത് പരിഹരിച്ച് ലഭിക്കുകയും ചെയ്യും. ഇതുകൂടാതെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ കിറ്റ് വാങ്ങിക്കുവാൻ പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ ഏത് മാസത്തെ കിറ്റാണ് വാങ്ങുന്നത് എന്നുള്ള കാര്യം. പല ആളുകൾക്കും അറിയത്തില്ലാത്ത ഒരു കാര്യമാണിത്. കാരണം നവംബർ മാസത്തെ കിറ്റായിരിക്കും ഡിസംബർ മാസത്തിൽ തരുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള, ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത ആളുകൾ ചിന്തിക്കുന്നത് ഇത് ഡിസംബർ മാസത്തെ കിറ്റായിരിക്കും എന്നുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെയല്ല, നവംബർ മാസത്തെ കിറ്റ് ഡിസംബർ മാസത്തിൽ കിട്ടുമ്പോൾ ഡിസംബർ മാസത്തിലെ കിറ്റും നിങ്ങൾക്ക് ഇത് കൂടാതെ ലഭിക്കും. തെറ്റുപറ്റാതിരിക്കുക, എന്തെങ്കിലും സാധനങ്ങളിലോ അല്ലെങ്കിൽ തൂക്കത്തിലോ കുറവ് വന്നിട്ടുണ്ട് എങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾ തട്ടിപ്പിനിരയായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരാതി നൽകാവുന്നതാണ്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് ഞാൻ പറയുവാൻ വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. സ്റ്റിൽ ദെൻ, ഇറ്റ്സ് മീ ഷാൻ സൈനിങ് ഓഫ്.